ഹായ്, വെൽക്കം ടു സൗണ്ട് ട്രിപ്പ്. നമ്മൾ എടുക്കാൻ പോകണമെങ്കിൽ നമ്മളൊരു സൗണ്ട് ബാർ മേടിക്കാൻ പോകണം. നമുക്ക് സൗണ്ട് ബാർ മേടിച്ചിട്ട് അതിൻ്റെ റിവ്യൂ നോക്കാം. അപ്പോൾ ഏത് കമ്പനിയുടെ മേടിക്കണം എന്നുള്ളൊരു ഐഡിയ ഒന്നും ഇല്ല. നമ്മൾ പോയിട്ട് അവിടെ നോക്കിയിട്ട് ഏതാണോ സൗണ്ട് ബാർ നമുക്ക് എഫക്റ്റായിട്ട് തോന്നിയത് അത് മേടിക്കുകയാണ്. നമ്മുടെ ബഡ്ജറ്റ് കൂടി നോക്കണം കേട്ടോ. നമുക്ക് പോയിട്ട് വാങ്ങിച്ചിട്ട് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ സൗണ്ട് ട്രിപ്പ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സൗണ്ട് ബാർ മേടിച്ചു. നമ്മൾ ബോട്ട് എന്നുള്ള കമ്പനിയാണ് മേടിച്ചിട്ടുള്ളത്. ഇതാണ് സൗണ്ട് ബാർ. ഇങ്ങനെ വെക്കാനല്ല, നമുക്ക് വിഷ്വലിൽ കിട്ടാൻ വേണ്ടി ഞാൻ വെച്ചു മാത്രം. നമ്മളിവിടെ അല്ല, നമുക്ക് ടിവിയുടെ മുകളിലെ ഈ പൊസിഷനിലായിട്ട് നമ്മൾ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് സാധനം. അതാണ് നമ്മുടെ ബോട്ടിൻ്റെ സൗണ്ട് ബാർ. നമുക്കിത് അയച്ചിട്ട് അൺബോക്സിങ് വീഡിയോയും മറ്റു കാര്യങ്ങളും നോക്കാം. ബോട്ടിൻ്റെ പ്രൊഡക്റ്റാണിത്. ബോട്ട് എന്നുള്ള കമ്പനിയാണ്. ഇതിൻ്റെ ബോക്സാണ്, എന്താ ഭംഗിയുള്ള ബോക്സാണ്. അവന്തി 1300 എന്നുള്ളൊരു പ്രൊഡക്റ്റാണിത്. ശരിക്കും പറഞ്ഞത് ഇമ്പോർട്ടാണ്, ശരിക്കും ഇന്ത്യൻ മെയ്ഡല്ല, പുറത്തുനിന്ന് തന്നെയാണ്. എന്താ മനസ്സിലാക്കിയാൽ വെച്ചാൽ ഇത് US മെയ്ഡാണ്, അമേരിക്കൻ മെയ്ഡാണ്. പക്ഷേ ഇത് അസംബ്ലിങ്ങൊക്കെ ചൈനയിലാണ്. 8990 ഇതിൻ്റെ MRP കാണുന്നത്. എന്തൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടെന്നുള്ളതിൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് എന്നുള്ളത്. പിന്നെ അത് അവരുടെ ബാർക്കോഡാണ്. അത് ഷോപ്പിൻ്റെ, ഞാൻ മൈജിൽ നിന്നാണ് പഠിച്ചത്, അതിൻ്റെ ബാർക്കോഡാണത്. ഇത് മുകളിൽ നമുക്ക് ഇതിൽ 2.0 ആണ് ഇതിൻ്റെ ചാനൽ, സൗണ്ട് പറഞ്ഞ ചാനൽ. സ്ലീക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റിമോട്ടിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. വോളിയം മറ്റു കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ RMS പറഞ്ഞ് 60 വാട്ടാണ്. അതാണ് PMP ആണ് പറയുക. ഇത് RMS ആണ് കൊടുത്തിട്ടുള്ളത്, 60 വാട്ട്സാണ്. നല്ല സൗണ്ടാണ്. അപ്പോൾ പിന്നെ അതിൽ കണക്ട് ചെയ്യണത് സൗണ്ട് ബാറിൻ്റെ കൺട്രോളുകൾ, പിന്നെ അതിൻ്റെ ഇക്വലൈസർ മോഡലുണ്ട്. പിന്നെ അതിലെന്തൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും, USB ഉണ്ട്, HDMI കേബിൾ കണക്ട് ചെയ്യാം. അതിന് ഓപ്ഷനാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ബോക്സ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഒരു ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ നമുക്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ. ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് പ്രൊഡക്റ്റ് എന്നുള്ളത്. നല്ല തെർമോക്കോളൊക്കെ നല്ല ഭംഗിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഒരു പെർഫെക്റ്റ്ലി പാക്ക് ചെയ്തിട്ടുണ്ട്. കൂടെ നമുക്ക് കവർ ലൈൻ റിമോട്ട്, അതിന് ബാക്കി സെറ്റിങ്സൊക്കെ ഉണ്ട്. നമുക്കത് ഫ്ലിപ്പിലാക്കി തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉള്ള തന്നെയാണ് റിമോട്ട്, ബാറ്ററി, അതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പ്രൊഡക്ട്സ് ഉള്ളത് എന്നുള്ളത്. ഒരു ബുക്ക്ലൈറ്റ് ഉണ്ട് ഇതിൻ്റെ, എങ്ങനെയാണ് യൂസേജും കാര്യങ്ങളൊക്കെ ഇതിൽ ബുക്ക്ലൈറ്റ് ഉണ്ട് ഒരെണ്ണം ബോട്ടിൻ്റെ. പിന്നെ നമുക്ക് വരുന്നത് ഒരു വാൾ മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂ ആണ്, അതിൻ്റെ ക്ലിപ്പുണ്ട് അതിൻ്റെ കൂടെ. പിന്നെ അത് നമുക്കൊരു ഡബിൾ സൈഡാണ്. നമുക്ക് വൈബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ബാക്കിൽ ഒട്ടിച്ചിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ഫിക്സ് ചെയ്യുമ്പോൾ അത് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വാറണ്ടി കാർഡുണ്ട്, 1 ഇയർ വാറണ്ടി ഒരു കാർഡുണ്ട് അതിൻ്റെ കൂടെ. ഈ ബോട്ടിൻ്റെ പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് ഹെഡ്ഫോൺ ഉണ്ട്, സൗണ്ട് ബാർ, മറ്റേ മ്യൂസിക്, അതിനങ്ങനത്തെ സാധനങ്ങളെ കുറിച്ചിട്ടുള്ളൊരു ബുക്ക്ലൈറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് മറ്റേ കേബിൾ ഉണ്ട്, ഒരു ഓക്സിലറി ഇൻ കേബിൾ. നമുക്ക് മൊബൈലോ ഏത് വേണമെങ്കിൽ പ്രൊഡക്റ്റായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റുമത്. പിന്നെ റിമോട്ടും അതിൻ്റെ ബാറ്ററി ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് അതിൻ്റെ എക്സസറീസ് ആയിട്ട് നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. ഭംഗിയായി കവർ ചെയ്തിട്ടാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കത് ഊരി നോക്കാം ബോട്ടിൻ്റെ പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല സ്ലീക്ക് ഡിസൈൻ തന്നെയാണ് അവർ പറഞ്ഞ പോലെ. നല്ല ഫിനിഷിംഗ് ഉണ്ട്, വർക്ക് ഫിനിഷിംഗ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കാണുമ്പോൾ. പ്ലാസ്റ്റിക് ആയാലും എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, അത് എടുത്തപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് സാധനം. നല്ല കട്ടി, മീൻസ് നല്ല വെയിറ്റ് ഉള്ള കാരണം അത്രയും നമുക്ക് അതിന് സൗണ്ട് എഫക്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണേ. എന്താ വെച്ചാൽ സ്പീക്കറിനൊക്കെ മാഗ്നറ്റൊക്കെ നല്ല പവർ ഉണ്ടായിരിക്കണം ഈ വെയിറ്റ് കാണുമ്പോൾ.
മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു മറ്റേ സ്ക്രൂ ഹോളുണ്ട്. 2 സൈഡിലാണ് സ്ക്രൂ ഹോളുണ്ട് കേട്ടോ, നമുക്ക് ചുമര മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇൻലെറ്റ് കൊടുക്കണം. എന്താ വെച്ചാൽ ഓക്സിലറി ഉണ്ട്, നമുക്ക് ഓപ്റ്റിക്കൽ കേബിൾ കൊടുക്കാം, HDMI പോർട്ടുണ്ട്. 3 പോർട്ടുണ്ട്, നമുക്ക് ഓക്സിലറിയും ഓപ്റ്റിക്കലും HDMI പോർട്ടുണ്ട്. പിന്നെ USB ആണെങ്കിൽ USB കണക്ട് ചെയ്തിട്ടുള്ള ഓപ്ഷൻ ഉണ്ട് സൈഡിലായിട്ട്. ഇതതിൻ്റെ ഡീറ്റെയിൽസിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു സൈഡത്തെ ഇത് ഫിക്സ് ചെയ്യുന്ന സ്ഥലം, മറ്റേ സൈഡിലുണ്ട് സെയിം തന്നെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. സൈഡിലാണ് നമുക്ക് USB പോർട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വോളിയം അപ്പ് ആൻഡ് ഡൗണും ഓൺ ഓഫും നമുക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. റബ്ബർ ഫെദർ ടച്ച് അല്ല, പ്രസ്സിംഗ് ആണ്. മറ്റേ സൈഡ് കാലിയാണ്, ഒന്നുമില്ല, സാധാരണ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നത്. നമ്മളിത് ഇപ്പോൾ ഈ പൊസിഷനിലാണ് ഫിക്സ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് അതിനെക്കാട്ടിയും കുറച്ചുകൂടി ഇത് മറ്റേ പ്ലൈവുഡ് ആയാലും നമ്മൾ വെയിറ്റ് അങ്ങനെ തോന്നി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടി മുകളിലേക്കായിട്ട് ഈ പൊസിഷനിലാണ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൗണ്ട് ബാർ കറക്റ്റ് ഇതാണ്. നമ്മൾ ഈ ഒരു പൊസിഷനിൽ നമുക്കത് ക്ലിയറായിട്ട് സെറ്റാക്കാൻ പറ്റി. നമുക്കത് അവിടെ അങ്ങനെ കറക്റ്റായിട്ട് ഫിക്സായി. നമുക്ക് വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ല. ടിവിയുടെ മുകളിലായിട്ടാണ് ശരിക്കും നമുക്ക് എഫക്റ്റ്. നമുക്ക് ആ ടി വിയിൽ നിന്നുള്ള സൗണ്ടും മ്യൂസിക്കും നമുക്ക് നല്ല കറക്റ്റ് എഫക്റ്റിൽ നമുക്ക് കിട്ടും. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം, പക്ഷേ അത് നോക്കാം. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതെന്താ വെച്ചാൽ നമുക്കിതിൽ മ്യൂസിക് നല്ല എഫക്റ്റ് ഉണ്ട്. നമുക്കിത് ഒന്ന് പാട്ട് നിന്നിട്ട് കേൾപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല കേൾപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കോപ്പിറൈറ്റ് ആവും. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം പാട്ട് നല്ല വയ്ക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കേൾപ്പിക്കുന്നില്ല. നല്ല അത്യാവശ്യം നല്ല ബാസും നല്ല എഫക്റ്റൊക്കെ ഉണ്ട് കേട്ടോ നമുക്കവിടെ ഈ റൂമിൽ. ഇതിൻ്റെ ഡെസിബലത്തിന് അങ്ങനത്തെ ഫുൾ എന്താ പറയുക അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ല. എന്നാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളും എനിക്ക് വലിയ സബ്ബിൽ കേൾക്കണം അത്ര എഫക്റ്റ് ആ ചെറുതിലുണ്ട്. ഇതെങ്ങനെയാണെന്ന് എങ്ങനെയാവട്ടെ, നല്ല എഫക്റ്റ് ഉണ്ട് കേൾക്കാൻ. എന്തായാലും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 8,990 അവർ പ്രൈസ് കാണിച്ചിട്ടുള്ളത്. വാങ്ങിച്ചിട്ടുള്ളത് 5,300 രൂപയ്ക്കാണ്. അതിനുള്ള എഫക്റ്റ് ഉണ്ട്. ഇത് നല്ല ഒരു എഫക്റ്റായിട്ടാണ് തോന്നിയത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തല്ല സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.